ഹലോ, വെൽക്കം ടു ചാപ്റ്റേഴ്സ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ട്രക്ചേഴ്സ് ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ കുറിച്ചിട്ടാണ്. അതായത് കുറേ കാലം മുന്നേ മുതൽ ഇപ്പോൾ വരെ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിരുന്നു. അപ്പോൾ അതിലൊക്കെ ഡിഫറെൻറ്റ് സ്ട്രക്ചേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് സ്ട്രക്ചേഴ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, സിമ്പിൾ സ്ട്രക്ചർ, മോണോലിത്തിക്, മൈക്രോ കേർണൽ, ഹൈബ്രിഡ് കേർണൽ സ്ട്രക്ചേഴ്സ്, ദെൻ ലെയേർഡ് സ്ട്രക്ചർ ആൻഡ് മോഡുലാർ സ്ട്രക്ചേഴ്സ്. ഇങ്ങനെ 6 എണ്ണം. ഇതിൽ ഈ 3 എണ്ണം, മോണോലിത്തിക് സ്ട്രക്ചർ, മൈക്രോ കേർണൽ ആൻഡ് ഹൈബ്രിഡ്, ഇത് മൂന്നും ബേസ് ചെയ്തിരിക്കുന്നത് കേർണൽ വാരി ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ്. അപ്പം നമുക്ക് അതിൽ കേർണൽ എന്താണ്, അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്നുള്ളത് കൂടി നമുക്ക് അതിൽ കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് വണ്ണ്, സിമ്പിൾ സ്ട്രക്ചർ. സിമ്പിൾ സ്ട്രക്ചറിൽ കുറേ കാലം മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന MS-DOS ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലേ, അതിൽ യൂസ് ചെയ്തിരുന്ന ഒരു സ്ട്രക്ചറാണ് സിമ്പിൾ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ കുറേ കാലം മുന്നേ ആയത് കാരണം തന്നെ അതിനകത്ത് അവർക്ക് അന്ന് ഉണ്ടായിരുന്ന ഫെസിലിറ്റി അനുസരിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു സ്ട്രക്ചറാണ്. സോ അതിന് കുറേ ലിമിറ്റേഷൻസും ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ ഓരോ ലെവൽസ് ആക്കിയിട്ടാണ് ഓരോ ഇതിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആപ്ലിക്കേഷൻ പ്രോഗ്രാം ഉണ്ട്, റെസിഡൻസ് സിസ്റ്റം പ്രോഗ്രാം ഉണ്ട്, ഡിവൈസ് ഡ്രൈവേഴ്സ്, അതിന് താഴെ റോം, ബയോസ്, ഡിവൈസ് ഡ്രൈവേഴ്സ്. ഇതിലെ ഓരോ ലെവൽസിനും തൊട്ട് താഴെയുള്ള എല്ലാ ലെവൽസും ഏറ്റവും ഡയറക്റ്റ് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ പ്രോഗ്രാം, ദാറ്റ് മീൻസ് യൂസേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്ന പ്രോഗ്രാംസിന് അടക്കം ഈ പറഞ്ഞ ഡയറക്റ്റ് ആക്സസ് ഉണ്ട് ഹാർഡ്വെയറിൻ്റെ അടുത്ത്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഡയറക്റ്റ് ആക്സസ് ഉള്ളത് കാരണം എന്തെങ്കിലും ഒരു ക്രാഷ്, ഒരു യൂസറിൻ്റെ ആപ്ലിക്കേഷൻ പ്രോഗ്രാമിൽ എന്തെങ്കിലും ഒരു ക്രാഷ് വന്നിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴേനോട് കണക്ട് ചെയ്തിരിക്കുന്ന ലെവലിലേക്കും അത് ഇഫക്റ്റ് ചെയ്യും. മാത്രമല്ല ഇതെല്ലാം ഇന്റർകണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ മൊത്തം സിസ്റ്റം ക്രാഷ് ചെയ്യാനുള്ള പോസിബിലിറ്റിയും അവിടെ വളരെ കൂടുതലായിരുന്നു. അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സിമ്പിൾ ആയിരുന്നു ക്രിയേറ്റ് ചെയ്യാൻ, പക്ഷേ ഒരെണ്ണം ക്രാഷ് വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം ക്രാഷ് ആവും സിസ്റ്റം. സോ അതുകൊണ്ട് തന്നെ ഇതിന് ലെസ് എഫിഷ്യൻ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്തിരുന്നത്. ഇനി ഇതിന് ശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് മോണോലിത്തിക് സ്ട്രക്ചറാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് നോക്കാം. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് മെയിൻലി 3 ടൈപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചേഴ്സ് ആണ്. അതിൽ മോണോലിത്തിക് വരുന്നുണ്ട്, മൈക്രോ കേർണൽ ആൻഡ് ഹൈബ്രിഡ് കേർണൽ സ്ട്രക്ചേഴ്സ്. സോ ഇതിൽ മൂന്നിലും കേർണൽ എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് നമുക്ക് കേർണൽ എന്ന് ഫസ്റ്റ് നോക്കാം. അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും തമ്മിൽ എന്ത് റിലേഷൻ ആണ് എന്നുള്ളതും കൂടി നോക്കണം. സോ നമുക്ക് അറിയാം ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇസ് ദ ഇന്റർഫേസ് ബിറ്റ്വീൻ ദി യൂസർ ആൻഡ് ദ ഹാർഡ്വെയർ. അത് എങ്ങനെയാണ് ഇന്റർഫേസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു യൂസർ ഒരു എന്തെങ്കിലും ഒരു ഇൻപുട്ട് അവരുടെ ലാംഗ്വേജിലാണ് ഇൻപുട്ട് ചെയ്യുന്നത്. അത് എടുത്തു കഴിഞ്ഞ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ത് ചെയ്യും, അതിനെ മെഷീൻ റീഡബിൾ ഫോമിലോട്ട് മാറ്റിയിട്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്ത് തിരിച്ച് യൂസറിന് റീഡബിൾ ആയിട്ടുള്ള ഫോമിലേക്കാണ് ആ ഔട്ട്പുട്ട് കൊടുക്കുന്നത്. ദാറ്റ് മീൻസ് അവിടെ ഉള്ളിൽ എന്തെല്ലാം ഫങ്ഷൻസ് നടക്കുന്നുള്ളത് യൂസർ അറിയുന്നില്ല. യൂസറിന് സംബന്ധിച്ചിടത്തോളം വളരെ ഫ്രണ്ട്ലി ആയിട്ട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം. പിന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് വേറൊരു ഡെഫിനേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, ഇറ്റ് ഇസ് എ കളക്ഷൻ ഓഫ് സിസ്റ്റം സോഫ്റ്റ്വെയർസ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഒരുപാട് പ്രോഗ്രാംസ് ഓൾറെഡി ചെയ്ത് വെച്ചേക്കുവാണ്. അങ്ങനെ വരുന്ന ഒരേ സിസ്റ്റം പ്രോഗ്രാംസ് ആണ് അതിനകത്തുള്ളത്. ദാറ്റ് മീൻസ് സിസ്റ്റം പ്രോഗ്രാംസ് എന്താണെന്ന് നമുക്കറിയാം. സിസ്റ്റം പ്രോഗ്രാംസും ആപ്ലിക്കേഷൻ പ്രോഗ്രാംസും ഉണ്ട് കമ്പ്യൂട്ടറിൽ. അതിൽ സിസ്റ്റം പ്രോഗ്രാംസ് എന്ന് പറയുന്നത് സിസ്റ്റത്തിലെ ഫങ്ഷണാലിറ്റീസ് ചെയ്യാനും അതേപോലെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സെറ്റ് ഓഫ് പ്രോഗ്രാംസിനെയാണ് നമ്മൾ സിസ്റ്റം സോഫ്റ്റ്വെയർസ് എന്ന് പറയുന്നത്. ഇവിടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ കുറച്ച് എണ്ണം ഉണ്ട്. അപ്പൊ ആ കുറച്ച് സോഫ്റ്റ്വെയർസ് മെയിൻലി ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത് പ്രോസസ് മാനേജ്മെന്റ്, മെമ്മറി മാനേജ്മെന്റ്, ഡിസ്ക് മാനേജ്മെന്റ് ആൻഡ് IO മാനേജ്മെന്റ് ആണ്. ഈ ഫങ്ഷൻസ് എല്ലാം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒരു ഗ്രൂപ്പ് ഓഫ് കോഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പ് ഓഫ് കോഡ്സ് ആണ് ഇവിടെ കേർണൽ എന്ന് പറയുന്നത്. ദാറ്റ് മീൻസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫങ്ഷൻ ഇത് മാത്രമല്ല, അത് ശരിക്കും ചെയ്യുന്നത് ഫങ്ഷൻസ് ചെയ്യുന്നത് കേർണലാണ്. പക്ഷേ ഇത് കൂടാതെ പിന്നെയും ഫങ്ഷൻസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചെയ്യുന്നുണ്ട്, സെക്യൂരിറ്റി, ഇന്ററപ്റ്റ് ഹാൻഡ്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇത്രയും ഒരു ഏരിയ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സിസ്റ്റം പ്രോഗ്രാംസ് ആണ് കേർണൽ എന്ന് വരുന്നത്. സോ നമുക്ക് കേർണലും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് നമുക്കൊരു എക്സാമ്പിൾ വെച്ച് നോക്കാം. ഒരു കോയിൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഹെഡും ടെയിലും ഉണ്ടായിരിക്കും. അപ്പൊ ഹെഡ് എന്നുള്ളത് ഫേസ് ചെയ്യുന്നത് യൂസറിനെ ആണെന്നുണ്ടെങ്കിൽ യൂസറിന് യൂസർ റീഡബിൾ ഫോമിൽ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ആണ് അവിടെ നടക്കുന്നത്. പക്ഷേ യൂസർ ഒരു ക്വറി കൊടുത്തു കഴിഞ്ഞാൽ പിറകിൽ നടക്കുന്നത് അതിന്റെ എക്സിക്യൂഷനും അതിന്റെ മെമ്മറി മാനേജ്മെന്റ്, പ്രോസസ് മാനേജ്മെന്റ് ഒക്കെ കുറേ ഫങ്ഷൻസ് പിറകിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കോഡ്സ് പിറകിലുണ്ട്, അതാണ് കേർണൽ. സോ യൂസറിന് എങ്ങനെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഹെൽപ്ഫുൾ ആവുമോ അതുപോലെ തന്നെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് കേർണൽ എന്ന് പറയുന്നത്.
പിന്നീട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ സിസ്റ്റത്തിൽ ലോഡ് ആവുന്ന സമയത്ത് ഫസ്റ്റ് ലോഡ് ആവുന്നത് സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ലോഡ് ആവുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയാം. അപ്പൊ OSന്റെ പാർട്ട് തന്നെയാണ് കേർണൽ. അപ്പൊ കേർണലും മെമ്മറിയിലോട്ട് ലോഡ് ആവുന്നുണ്ട് അല്ലെ. അപ്പൊ ലോഡ് ആയി കഴിയുമ്പോൾ മെമ്മറിയിൽ അതിനായിട്ട് പ്രത്യേകിച്ച് ഒരു ഏരിയ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, ആ ഒരു ഏരിയ ആ ഒരു സിസ്റ്റം എപ്പോൾ ഷട്ട് ഡൗൺ ചെയ്യുന്നോ അതുവരെ മെമ്മറിയിൽ ഇരിക്കുന്ന ഒരേ ഒരു പ്രോഗ്രാമാണ് ഈ പറഞ്ഞ കേർണൽ എന്ന് പറയുന്നത്. ദാറ്റ് മീൻസ് സിസ്റ്റം ഓൺ ചെയ്ത് ഓഫ് ചെയ്യുന്നത് വരെ റൺ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് കേർണൽ എന്ന് പറയുന്നത്. അത് മെമ്മറിയിൽ ഒരു ഫിക്സഡ് ഏരിയ കേർണലിന് മാത്രമായിട്ട് റിസർവ് ചെയ്തിട്ടുണ്ടായിരിക്കും, ബാക്കി ഏരിയ യൂസറിന് വേണ്ടിയിട്ടുള്ള ഏരിയ ആയിരിക്കും. പിന്നെ പറയുന്നത് നമ്മൾ പറഞ്ഞു പ്രോസസ് മാനേജ്മെന്റ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫംഗ്ഷനാലിറ്റീസ് എന്ന് പറയുന്നത്. പിന്നീട് ഇതിന്റെ കേർണലിന്റെ ഒരു ഡെഫിനിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ് ഇസ് എൻ ഇന്റർഫേസ് ബിറ്റ്വീൻ സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയർ. സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പ്രോഗ്രാം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനുള്ളിൽ പോയി കഴിഞ്ഞത് സോഫ്റ്റ്വെയർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ദാറ്റ് മീൻസ് അതിനെ മെഷീൻ റീഡബിൾ ഫോമിലോട്ട് മാറ്റി എക്സിക്യൂഷന് വേണ്ടി കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ കേർണലിലൂടെയാണ് ചെയ്യുന്നത്. സോഫ്റ്റ്വെയറിന്റെ ഹാർഡ്വെയറിന്റെ ഇടയ്ക്കാണ് ഈ പറഞ്ഞ കേർണൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ടൈപ്സ് ആണ്. പിന്നെ കേർണലിനെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മോണോലിത്തിക് കേർണൽ, ഹൈബ്രിഡ് കേർണൽ, മൈക്രോ കേർണൽ, എക്സോ കേർണൽ, അങ്ങനെ കുറേ ടൈപ്പ് കേർണൽസ് ഉണ്ട്. സോ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചേഴ്സിൽ നമ്മൾ മെയിൻലി നോക്കുന്നത് മൂന്ന് ടൈപ്പ് കേർണൽസാണ്, മോണോലിത്തിക്, മൈക്രോ കേർണൽ ആൻഡ് ഹൈബ്രിഡ് കേർണൽസ്. ഇതിൻ്റെ മോണോലിത്തിക് കേർണൽ യൂസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചറിനെയാണ് നമ്മൾ മോണോലിത്തിക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചർ. അതുപോലെ തന്നെ മൈക്രോ കേർണൽ യൂസ് ചെയ്തിട്ടുള്ള സ്ട്രക്ചറാണ് മൈക്രോ കേർണൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചർ, ഹൈബ്രിഡ് വെച്ചിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഹൈബ്രിഡ് കേർണൽ സ്ട്രക്ചറും. അപ്പൊ ഇനി നമുക്ക് ഓരോ കേർണൽ സ്ട്രക്ചേഴ്സും കൂടി നോക്കാം. ഇപ്പൊ ഇതുവരെ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് കേർണൽ എന്താണ്, അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ടുള്ള റിലേഷൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. അതിൽ തന്നെ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്താം, നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലോഡ് ആവുന്ന സമയത്ത് പാരലലി കേർണലിൽ ലോഡ് ആവുന്നുണ്ട്. അപ്പൊ ലോഡായി കഴിഞ്ഞാൽ മെമ്മറിയിൽ ഒരു പോർഷൻ എന്ന് പറയുന്നത് കേർണലിന് ഫിക്സഡ് ആയിട്ട് കേർണലിലുള്ളതായിരിക്കും, ബാക്കിയുള്ള ഏരിയയിൽ യൂസർ എക്സിക്യൂഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ദാറ്റ് മീൻസ് അവിടെ ഒരു കേർണൽ മോഡും യൂസർ മോഡും വരുന്നുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് ഇതിലുള്ള മോണോലിത്തിക് കേർണൽ, മൈക്രോ കേർണൽ, ഹൈബ്രിഡ് കേർണൽ, ആ മൂന്ന് വെച്ചുകൊണ്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചേഴ്സ്, അത് ഒറ്റയടിക്ക് നമുക്ക് ഇങ്ങനെ മൂന്ന് ഡയഗ്രം വെച്ചിട്ട് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും മനസ്സിലാവാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഡയഗ്രം വരച്ചത്, കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ മോണോലിത്തിക്. മോണോലിത്തിക്കിൽ നമ്മൾ പറഞ്ഞ ഈ പറഞ്ഞ യൂസർ മോഡും കേർണൽ മോഡും, യൂസറിന്റെ ഏരിയാസും കേർണലിന്റെ ഏരിയാസും കൂടി വന്നിരിക്കുന്നത് സെയിം അഡ്രസ് സ്പേസിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ഫങ്ഷൻസ് ഒറ്റയടിക്ക് വന്നേക്കാണ്. ഒരു സെല്ലിന്റെ ഉള്ളിൽ ഒരുപാട് ഫങ്ഷൻസ് ഒറ്റയടിക്ക് വരുമ്പോൾ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ കേർണലിന്റെ ആ സൈസ് എന്നുള്ളത് ഇവിടെ വളരെ കൂടുതലായിരിക്കും. അതിനെക്കൊണ്ട് അഡ്വാൻറ്റേജ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാതും കയ്യെത്തും ദൂരത്ത് എന്ന് പറയുന്നത് പോലെ അടുത്തടുത്ത് ഉണ്ട്. സോ ഒന്നിനു വേണ്ടിയിട്ട് പുറത്തോട്ട് പോവേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് എക്സിക്യൂഷൻ നടത്തി എടുക്കാൻ പറ്റും. പക്ഷെ പ്രശ്നം എവിടെയാ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരെണ്ണത്തിന് മോഡിഫിക്കേഷൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം കോഡ്സിൽ ബാക്കിയുള്ള എല്ലാത്തിലും, ഇപ്പൊ ഷെഡ്യൂളിങ്ങിന്റെ കേസിൽ എന്തെങ്കിലും ഒരു മോഡിഫിക്കേഷൻ വന്നാൽ അടുത്തതിനെ വിർച്വൽ മെമ്മറി ഡിവൈസ് ഡ്രൈവർ അതിനെ എല്ലാത്തിനെ എഫക്ട് ചെയ്യും. അപ്പൊ എല്ലാത്തിലും മോഡിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. അതൊരു ഡ്രോബാക്ക് ആണ്. ഇപ്പോൾ വീണ്ടും കമ്പൈൽ ചെയ്യുക, അല്ലെങ്കിൽ പുതുതായിട്ട് ഒരെണ്ണം ആഡ് ചെയ്യുക, ആ സമയത്തൊക്കെ വീണ്ടും മോഡിഫിക്കേഷൻസ് എന്നുള്ളത് ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള കമ്മ്യൂണിക്കേഷൻ അവർ യൂസ് ചെയ്തിരുന്നത് സിസ്റ്റം കോൾസ് വെച്ചിട്ടായിരുന്നു. പിന്നെ ഇതിന് എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ യുണിക്സ് അല്ലെങ്കിൽ വിൻഡോസ് 95, 98, കുറേ മുന്നേ യൂസ് ചെയ്തിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഇതെല്ലാം ഈ മോണോലിത്തിക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചർ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് മൈക്രോ കേർണൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചർ. അതിൽ ഈ പറഞ്ഞിരിക്കുന്ന ഒറ്റ സെല്ല് എന്നുള്ളത് അങ്ങ് സ്പ്ലിട്ടാക്കി, യൂസറിന് യൂസറിൻ്റെതായിട്ടുള്ള അഡ്രസ് സ്പേസ്, കേർണലിന് കേർണലിൻ്റെതായിട്ടുള്ള ഏരിയ. ദാറ്റ് മീൻസ് ഇവിടെ കേർണൽ എന്നുള്ള പോർഷൻ വളരെ കുഞ്ഞിയായിട്ട് വന്നു. ദാറ്റ് മീൻസ് ഇവിടെ മൈക്രോ കേർണലായി മാറി എന്നും. അപ്പൊ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതിന് മാത്രം കേർണൽ ഏരിയയിലിട്ടിട്ട് ബാക്കിയുള്ളതിനെല്ലാം അങ്ങ് യൂസർ മോഡിലോട്ട് മാറ്റി വെച്ചു. ദാറ്റ് മീൻസ് യൂസറിനെ എത്ര കണ്ട് ഫങ്ഷൻസ് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമോ അത്ര കണ്ട് ചെയ്യട്ടെ, എന്നിട്ട് അത്യാവശ്യം വേണമെങ്കിൽ മാത്രം കേർണലിലോട്ട് എൻട്രി ചെയ്താൽ മതി എന്നുള്ള ഫോർമാറ്റിലേക്ക് ആക്കി മാറ്റി. ഇവിടെ കേർണലിലിട്ട് ബേസിക് IPC, വിർച്വൽ മെമ്മറി, ഷെഡ്യൂളിംഗ് മാത്രമാക്കി മാറ്റി, ബാക്കിയുള്ളതെല്ലാം യൂസറിലേക്കാണ് വന്നത്. എന്നിട്ട് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് മെസ്സേജ് പാസിംഗ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് അല്ലെ, രണ്ടെണ്ണം തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്. ദാറ്റ് മീൻസ് അവിടെ ഒരു ലാഗ് വരാൻ സാധ്യതയുണ്ട്. എക്സിക്യൂഷൻ എന്നുള്ളത് സ്ലോ ആണ് ആസ് കമ്പയർഡ് ടു മോണോലിത്തിക് കേർണൽ.
അതായിരുന്നു ഇതിലെ മെയിൻ ഡ്രോബാക്ക് എന്ന് പറയാൻ. പിന്നീട് വരുന്നത് മെയിൻ ആയിട്ട് വരുന്ന കോർ ഫംഗ്ഷനാലിറ്റീസ് എന്ന് പറയുന്നത് മെമ്മറി മാനേജ്മെൻറ്റും ഐ പി സി മീൻസ് ഇൻ്റർ പ്രോസസ് കമ്മ്യൂണിക്കേഷനും അതേപോലെ സി പി യു ഷെഡ്യൂളിംഗ് ആയിരുന്നു. എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം 8 എല്ലാം ഇതിന് മൈക്രോ കേർണലിൻ്റെ എക്സാമ്പിളാണ്. ഇനി നെക്സ്റ്റ് വൺ ഹൈബ്രിഡ്. ഹൈബ്രിഡ് കേർണൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന മോണോലിത്തിക് കേർണലും മൈക്രോ കേർണലും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഉള്ള ഒരു സ്ട്രക്ചർ ആയിരുന്നു ഹൈബ്രിഡ് കേർണൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദാറ്റ് മീൻസ് മൈക്രോ കേർണൽ ഉണ്ടായിരുന്ന ബേസിക് ഐ പി സി വെർച്വൽ മെമ്മറി ഷെഡ്യൂളിങ്ങിനോട് കൂടെ നമ്മളുടെ മോണോലിത്തിക്കിൽ നിന്ന് രണ്ട് ഫീച്ചേഴ്സ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഐ പി സിയും ഡിവൈസ് ഡ്രൈവേഴ്സ് എന്നുള്ള ഫയൽ കൂടി ആഡ് ചെയ്തിട്ടാണ് ഹൈബ്രിഡ് സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സോ ഇതിനെ കൊണ്ട് തന്നെ കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ട് കാര്യങ്ങൾ ഇതിനകത്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ എക്സാമ്പിൾ എടുക്കുകയാണ് വിൻഡോസ് 10, അതുപോലെ തന്നെ വിൻഡോസ് NT ഓൺവേർഡ്സ്, ഇപ്പോൾ ഉള്ള വിൻഡോസിൻ്റെ OS സ്ട്രക്ചേഴ്സ് എല്ലാം ഈ ഹൈബ്രിഡ് സ്ട്രക്ചർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. സോ ഇത്രയാണ് നമുക്ക് കേർണൽ ബേസ്ഡ് ആയിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചേഴ്സ്. ഇനി നെക്സ്റ്റ് നമുക്ക് ലെയേർഡ് സ്ട്രക്ചർ മോഡുലാർ സ്ട്രക്ചറും കൂടി നോക്കാം. ഇനി ലെയേർഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചറിൽ ഇതിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫംഗ്ഷൻസ് എല്ലാം ഓരോ ലെയേഴ്സ് ആക്കിയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് 3 റൂൾസും കൂടി ഫോളോ ചെയ്തിട്ടാണ് ഈ ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് റൂള് നോക്കാം. ഔട്ടർ മോസ്റ്റ് ലെയർ എന്ന് പറയുന്നത് എപ്പോഴും യൂസർ ഇന്റർഫേസ് ലെയർ ആയിരിക്കണം. ഇവിടെ ഔട്ടർ മോസ്റ്റ് ലെയർ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് 6th ലെയർ, ദാറ്റ് മീൻസ് യൂസർ പ്രോഗ്രാം. അതിലാണ് നമ്മൾ യൂസർ ഇന്റർഫേസ് ലെയർ എന്ന് പറയുന്നത്. സോ യൂസറിൻ്റെ അടുത്ത് ഡയറക്റ്റ് ഇൻട്രാക്ഷൻ വരുന്ന ടൈപ്പ് ഓഫ് പ്രോഗ്രാംസിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫംഗ്ഷൻസ് ഒക്കെയാണ് ഈ ടോപ്പസ്റ്റ് ലെയറിൽ ഉണ്ടായിരിക്കുക. പിന്നെ രണ്ടാമത്തെ റൂൾ എന്ന് പറയുന്നത് ഇന്നർ മോസ്റ്റ് ലെവർ. ഇന്നർ മോസ്റ്റ് ലെയർ എന്ന് പറയുമ്പോൾ അതിനെ ലോവസ്റ്റ് ലെയർ എന്നും പറയാം. അതിലേക്ക് വരുന്നതെല്ലാം ഹാർഡ്വെയർ ആയിരിക്കണം, ഹാർഡ്വെയർ ലെയർ ആയിരിക്കണം ഇന്നർ മോസ്റ്റ് ലെയർ എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ റൂൾ എന്ന് പറയുന്നത് ആക്സസിബിലിറ്റി. കുറേ ലെയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു, ഈ ലെയേഴ്സ് ടോപ്പിൽ നിന്ന് തൊട്ട് താഴെ വരുന്ന ലെയറിന് ആക്സസ് ചെയ്യാൻ പറ്റും. ടോപ്പസ്റ്റ് ലെയറിന് അതിന് തൊട്ട് താഴെയുള്ളതിന് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ താഴെ കിടക്കുന്ന ഒരു ലെയറിനും മേളിലോട്ടുള്ള ആക്സസിങ് പോസിബിൾ അല്ല. അതിൽ ഓരോ ലെയേഴ്സും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫങ്ഷൻ ആ ഒരു ലെയറിനുള്ളിൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും, അടുത്ത ലെയറിലോട്ട് പോകാൻ പറ്റില്ല. ദാറ്റ് മീൻസ് എന്തെങ്കിലും ഒരു മോഡിഫിക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ കേസിൽ ആ ഒരു ഒറ്റ ലെയറിൽ മാത്രം ആ ഒരു മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ലെയറിനെ അത് ഇഫക്റ്റ് ചെയ്യില്ല എന്നും. ഇനി നമുക്ക് ഇതിനെ കൊണ്ടുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാന്ന് നോക്കാം, ഡിസ്അഡ്വാൻറ്റേജസ് എന്തൊക്കെയാന്ന് നോക്കാം. മോഡുലാരിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ ഓരോ ലെയേഴ്സിനും ഓരോ ഫങ്ഷൻസ് ആണ്, അതൊരിക്കലും അടുത്തയിലോട്ട് ഇൻ്റർഫിയർ ചെയ്യില്ല. ദാറ്റ് മീൻസ് ഒരു ടാസ്ക് ഒരു ലെവലിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലെയർ ആ ഒരു ടാസ്ക് മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ മോഡുലാരിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് ഈസി ഡീബഗിങ്. ഈസി ഡീബഗ് എന്ന് പറഞ്ഞാൽ ഓരോ ലെയേഴ്സും ഓരോ പെർട്ടിക്കുലർ ഫങ്ഷൻ മാത്രമാണ് ചെയ്യുന്നത്. സോ അതിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ലെയറിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രം കറക്റ്റ് ചെയ്താൽ മതി. അത് കറക്റ്റ് ചെയ്താൽ ഒരിക്കലും അടുത്ത ലെയറിന് അത് ബാധിക്കുന്നുമില്ല. അതാണ് ഈസി ഡീബഗിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വൺ ഈസി അപ്ഡേറ്റ്. ഇതുപോലെ തന്നെയാണ് ഓരോന്നും ഓരോ ലെയറിലും എന്തെങ്കിലും അപ്ഡേഷൻ വരുത്തണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെയറിന് മാത്രം അതിനെ അപ്ഡേറ്റ് ചെയ്താൽ മതി. മറ്റേ സിമ്പിൾ സ്ട്രക്ചറിലെല്ലാം ഒരെണ്ണത്തിൽ എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തം സ്ട്രക്ചർ അതിനെ എഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇവിടെ അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല. നെക്സ്റ്റ് എന്ന് പറയാൻ നോ ഡയറക്റ്റ് ആക്സസ് ടു ഹാർഡ്വെയർ. ഇതിൽ നമുക്ക് മനസ്സിലാവും ഓരോന്നും ഇൻഡിപെൻഡൻ്റ് ആയി കിടക്കുന്ന ലെയേഴ്സ് ആണ്. സോ അതിന് ഒരിക്കലും ഹാർഡ്വെയറിൻ്റെ അടുത്ത് ഒരൊറ്റ ലെയർ പോലും ഹാർഡ്വെയറിൻ്റെ അടുത്ത് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്നില്ല. സപ്പോസ് ഇതിനകത്ത് ഒരു 6th ലെയറിന് ഫസ്റ്റ് ലെയറിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ 5, 4, 3, 2, 1 എല്ലാ ലെയേഴ്സും കഴിഞ്ഞാൽ മാത്രമേ അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ദാറ്റ് മീൻസ് ഡയറക്റ്റ് ആക്സസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഒരു ഹാർഡ്വെയറിൽ എന്തെങ്കിലും ഒരു ക്രാഷ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി സിസ്റ്റത്തിനൊന്നും അത് ഇഫക്റ്റ് ചെയ്തില്ല എന്നുള്ളത്. പിന്നെ അബ്സ്ട്രാക്ഷൻ പറഞ്ഞില്ലേ, നമ്മൾ ഓരോ ലെയേഴ്സും ഓരോ ഫങ്ഷൻസ് ആണ് അതും ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ചെയ്യണമെന്ന് പറഞ്ഞു. സോ ഒരിക്കലും ഒരു ലെയറിന് അടുത്ത ലെയറിനെ കുറിച്ചിട്ടുള്ള ഒരു തരത്തിലുള്ള ഇൻഫോർമേഷനും പാസ് ചെയ്യുന്നില്ല, ഒക്കെ ഹൈഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ദാറ്റ് മീൻസ് അബ്സ്ട്രാക്റ്റഡ് ആണ് എന്ന്. സോ ഇത്രയും എന്ന് പറയുന്നത് ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ആണ്. ഇനി ഇതിൽ വരുന്ന ഡിസ്അഡ്വാൻറ്റേജസ് എന്തൊക്കെയാന്ന് നോക്കാം. ഓരോ ലെയേഴ്സും സെലക്ട് ചെയ്യുമ്പോൾ അതിന് തൊട്ട് മേലെയുള്ള ലെയറിനുമായിട്ട് കണക്റ്റഡ് ആയിട്ടും ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ വേണം നമ്മൾ തൊട്ട് താഴെയുള്ള ലെയറിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനൊരു എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മെമ്മറി മാനേജ്മെന്റിന്റെ അണ്ടറിലാണ് നമ്മൾ വിർച്വൽ മെമ്മറി എല്ലാം വരുന്നത്. സോ വിർച്വൽ മെമ്മറി ആക്സസ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും അതിന് വേണ്ടുന്ന ഡാറ്റ ഫയൽസിന് വേണ്ടിയിട്ട് അതിന് മേലിലുള്ള മെമ്മറി മാനേജ്മെന്റ് എന്നുള്ള സർവീസസിലോട്ട് പോകേണ്ടതായിട്ട് വരും.
സോ അതിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്, അപ്പോൾ വിർച്വൽ മെമ്മറിക്ക് വേണ്ടുന്ന ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് മെമ്മറി മാനേജ്മെന്റിലൂടെയാണ്. സോ അതുപോലെയാണ് ഈ ഓരോ ലെയേഴ്സും സെലക്ട് ചെയ്യുമ്പോൾ അലേർട്ട് ആയിരിക്കണം എന്ന് പറയുന്നത്. സോ അത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതാണ് വൺ ഓഫ് ദ ഡിസ്അഡ്വാൻറ്റേജ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എക്സിക്യൂഷൻ എന്നത് സ്ലോ ആകുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ ഓരോ ലെയേഴ്സും ഇൻഡിപെൻഡൻ്റ് ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതിലൊരു സിക്സ്ത് എന്നുള്ള ലെയറിന് ഉള്ളിലുള്ള ഫസ്റ്റ് ലെയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, അതായത് ഹാർഡ്വെയറിന് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിന് ഡിറക്റ്റ് പോകാൻ പറ്റില്ല. ത്രൂ ബാക്കിയുള്ള ലെയേഴ്സ്, അതായത് സിക്സ്തിൻ്റെ താഴെ ഫിഫ്ത്ത്, ഫോർത്ത്, തേർഡ്, ടു എന്നുള്ള ലെയേഴ്സ് ഉണ്ട്, അതെല്ലാം പാസ് ചെയ്തിട്ട് മാത്രമേ ആക്സസിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ അത്രയും സമയം എടുക്കും എക്സിക്യൂഷന് വേണ്ടിയിട്ട്. അപ്പോൾ എക്സിക്യൂഷൻ സ്പീഡ് എന്നുള്ളത് സ്ലോ ആക്കുന്ന ഒരു പ്രോബ്ലം കൂടെ ഇവിടെ ലെയേഡ് സ്ട്രക്ചറിലുണ്ട്. അപ്പോൾ ഇത്രയാണ് ലെയേഡ് സ്ട്രക്ചറിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് നമുക്ക് മോഡുലാർ സ്ട്രക്ചർ നോക്കാം. മോഡുലാർ സ്ട്രക്ചർ ഇപ്പോൾ യൂസ് ചെയ്യുന്നതിന് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചറാണ് ഈ മോഡുലാർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. സോ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈക്രോ കേർണൽ, അതുപോലെ തന്നെ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത ലെയേഡ് സ്ട്രക്ചർ, ഈ രണ്ടും തമ്മിൽ നിന്നുള്ള വളരെ കോമൺ ആയിട്ടുള്ള കുറേ ഫീച്ചേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ മൈക്രോ കേർണലിനെ പോലെ തന്നെ ഇവിടെയും ഒരു കോർ കേർണൽ പോർഷൻ ഉണ്ട്. അതിൽ ഏറ്റവും എസെൻഷ്യൽ ആയ സർവീസസ് മാത്രം കോർ കേർണലിനകത്ത് ഇടും. ബാക്കിയുള്ളതിന് ബാക്കി വരുന്ന ഫങ്ഷൻസ് എല്ലാം ഓരോ മൊഡ്യൂൾസ് ആയിട്ടാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. എന്നിട്ട് എപ്പോഴാണോ ആ ഒരു കറസ്പോണ്ടിങ് ഫങ്ഷൻസ് ആവശ്യമായിട്ട് വരുന്ന ആ സമയത്ത് ആ ഒരു മൊഡ്യൂൾ മാത്രം റൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം റൺ ചെയ്യുന്ന സമയത്ത് ഇത് ലോഡാകും, അല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴാണോ ആ കറസ്പോണ്ടിങ് ഫങ്ഷൻ ആവശ്യമായിട്ട് വരുന്നത് ആ സമയത്ത് അതിനെ ഡൈനാമിക്കലി റൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവിടെ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തുക അല്ലെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും എറർ വരിക ഓരോ മൊഡ്യൂൾസിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മൊഡ്യൂളിനെ മാത്രം അത് എഡിറ്റ് ചെയ്താൽ മതി, ബാക്കിയുള്ളതിനൊന്നും എൻ്റെ സിസ്റ്റത്തിന് അതിനെ ഇഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ് ആണ്. സോ അതുകൊണ്ടാണ് ഇത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് എന്ന് പറയാൻ കാരണം. സോ ദിസ് ഇസ് ഓൾ അബൌട്ട് മോഡുലാർ സ്ട്രക്ചർ. അപ്പോൾ ഇതുവരെ നമ്മൾ ആറ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്ട്രക്ചേഴ്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ആറെണ്ണം നിങ്ങൾക്ക് മനസ്സിലായി, ഒപ്പം കേർണൽ എന്താണ് എന്നുള്ളതും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.